بسم الله الرحمن الرحيم الحمد لله المبدئ المعيد الغني الحميد العفو الواسع والعقاب الشديد من هداه فهو السديد السعيد ومن أضله فهو الطريد البعيد ومن أرشده إلى سبل النجاة ووفقه فهو الرشيد يعلم ما ظهر وما بطن وما خفي وما علن وما هجن وما حسن وهو أقرب إلى الكل من حبل الوريد قسم الخلق قسمين وجعل لهم منزلتين فريق في الجنة وفريق في السعير إن ربك فعال لما يريد اللهم صل على محمد وعلى آل محمد الذي أدى الأمانة وبلغ الرسالة ونصح الأمة وكشف الله به الغمة ونحن على ذلك من الشاهدين إلى يوم نلقاه أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر صدق الله العظيم الله أكبر الله أكبر الله أكبر ولله الحمد സത്യവിശ്വാസികളെ വിശ്വാസിനികളെ അള്ളാഹു നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇസ്ലാമിൻ്റെ പെരുന്നാളാണ് ഇത്. എന്താണ് പെരുന്നാൾ? പെരുന്നാൾ എന്നാൽ അള്ളാഹുവിനെ ഓർക്കലാണ്. അലമാ ഹദാക്കും, അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് തന്നു എന്നതിൻ്റെ പേരിൽ. വിശ്വാസിയുടെ പെരുന്നാൾ എന്നാൽ പടച്ചവനെ സ്മരിക്കലാണ്. അലാ ബിദിക്കിരില്ല തത്വ ഇന്നുൽ കുലൂ, അള്ളാഹുവിനെ ഓർക്കുമ്പോൾ മനസ്സിന് സമാധാനം ഉണ്ടാവും. പ്ലഷറോ പീസോ വലുത് എന്ന ചോദ്യത്തിന് പീസാണ് വലുത് എന്ന് ലോകം പറയുന്നുണ്ട്. ഇസ്ലാം എന്ന പദത്തിനർത്ഥം പീസ് എന്നാണ്. മുസ്ലിം സമാധാനത്തിന് ശ്രമിക്കേണ്ടവനാണ്. ലോകത്തെ പ്രവാചകന്മാരൊക്കെ അതിനുവേണ്ടി വന്നവരാണ്. 1962 യുനെസ്കോ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമുണ്ട്, ഹിസ്റ്ററി ഓഫ് മാൻകൈൻഡ്. ഹിസ്റ്ററി ഓഫ് മാൻകൈൻഡിൻ്റെ 1st volume ഇറാഖിനെ കുറിച്ചാണ്, ഇറാഖിലെ ഊർ പട്ടണത്തെക്കുറിച്ചാണ്, അവിടെ ജനിച്ച ഇബ്രാഹിം എന്ന പ്രതിഭയെക്കുറിച്ചാണ്. അതിൽ പറയുന്നത്, കിഴക്ക് സൂസ മുതൽ പടിഞ്ഞാറ് ലബനോൻ വരെ നീണ്ടു കിടക്കുന്ന വലിയൊരു സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു ഊർ. ലോകത്താദ്യമായി സാമ്രാജ്യം സ്ഥാപിച്ചവർ ഈ സുമേറിയൻ ജനതയായിരുന്നു. മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലമായിരുന്നു അത്. മെസ എന്നാൽ മദ്യം, പൊട്ടോമി എന്നാൽ നദികൾ എന്നാണ്. നദികളുടെ മധ്യത്തിലുള്ള നാടായിരുന്നു പണ്ട് ഇറാഖ്. ഒമാനിനെ കുറിച്ചും അങ്ങനെ ഒരു ചരിത്രമുള്ളത് നിങ്ങൾക്കറിയാം. സഹാറ ഗോതമ്പ് വയലുകളുടെ നാടായിരുന്നു എത്ര. ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹ് ബിമാ കസബത്ത് ഐദിന്നാസ്, എല്ലാ വെള്ളപ്പൊക്കങ്ങളുടെയും എല്ലാ വരൾച്ചയുടെയും എല്ലാ പ്രതിസന്ധികളും പ്രകൃതിയുടെ അല്ലാത്ത തഖൗഫിൽ മീസാൻ, ഈ ഭൂമിക്കൊരു ബാലൻസ് ഉണ്ട്, ആ ബാലൻസിനെ നിങ്ങൾ നശിപ്പിക്കരുതേ, ഇത് തകർക്കരുതേ എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയും. അതിൻ്റെ ഫലമാണ് മനുഷ്യൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ലോകത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹോട്ട് ഹൗസ് എർത്ത് എന്നത് 2300 സംഭവിക്കാൻ പോകുന്ന വലിയൊരു ദുരന്തമായി ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. അമിതമായ ചൂട്, അതോടൊപ്പം തന്നെ അമിതമായ വെള്ളപ്പൊക്കം, രണ്ടും വിരുദ്ധമാണെങ്കിലും രണ്ടും നിരന്തരമായി ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കും. ഇഖ്തതറബതി സാഅ, ഒരു അധ്യായം വിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത് ഇങ്ങനെയാണ്, ഇതാ അന്ത്യനാളിന് സമയം ആഗതമായിരിക്കുന്നു. 1400 വർഷം മുമ്പ് പറയുന്നു എന്നത് ഒരുപാട് ദൈർഘ്യമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതില്ല. അതൊക്കെ വളരെ ചെറുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്ത്യനാളായി കഴിഞ്ഞാൽ ഒരു വർഷം കൽ-കഷ്ഹർ ഒരു മാസം പോലെ നിങ്ങൾക്ക് തോന്നും. വഷഹറു കൽ ഉസ്ബൂഉ, ഒരു മാസം ഒരാഴ്ചയുടെ സ്പീഡിൽ പോയി പോകും. വൽ ഉസ്ബൂഉ കൽ യൗം, ഒരാഴ്ച ഒരു അവർ, ഒരു മണി, ഒരു ദിവസം പോലെ ഒരാഴ്ച നിങ്ങൾക്ക് ഫീൽ ചെയ്യും. വൽ യൗം കസാഅ, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെ, ദാ എന്ന പ്രതീതിയിൽ പോകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ വർത്തമാനങ്ങളും അങ്ങനെ ലോകം അംഗീകരിക്കുകയും ലോകം മനസ്സിലാക്കുകയും ലോകം അത് വല്ലാത്ത അർത്ഥത്തിൽ ലോകത്തൊരു ദൃഷ്ടാന്തമായി നിൽക്കുന്നു. എന്നെ ഏറ്റവും കൗതുകപ്പെടുത്തിയത്, ലൗ അന്ന അഹ്ല ഉമ്മാൻ അതൈത
നിങ്ങൾ ഒമാനിലേക്ക് ചെല്ലൂ, ഒമാനിൽ ചെന്ന ഒരാളെയും ആ നാട്ടുകാർ ചീത്ത വിളിച്ച് ഓടിക്കുകയില്ല, മർദ്ദിക്കുകയില്ല. ഇമ മുസ്ലിം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നോക്കൂ, നിങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ആ വചനത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്ന്. നമ്മുടെ വാക്കുകൾ എപ്പോഴും പോസിറ്റീവ് ആവുക. പോസിറ്റീവ് മക്കളോടാകട്ടെ, ഭാര്യയോടാകട്ടെ, ഭർത്താവിനോടാകട്ടെ, വലിയ ഇൻഫ്ലുവൻസ് ആണ് അതിനൊക്കെ ഉണ്ടാവുക. സംസാരിക്കാതിരിക്കുക, പരമാവധി സംസാരം കുറക്കുക. എയർ പൊല്യൂഷനേക്കാൾ അപകടമാണ് സൗണ്ട് പൊല്യൂഷൻ എന്നറിയുക. ഇയർഫോൺ വെച്ച് മാക്സിമം വോളിയത്തിൽ ബഹളം വെക്കുന്ന യുവതലമുറയോട്, ന്യൂ ജനറേഷനോട് പറയാനുള്ളത്, അപകടകരമാണ്. അതുവഴി നിങ്ങളുടെ ചെവിക്ക് മാത്രമല്ല, ഡയഫ്രത്തിന് മാത്രമല്ല, നിങ്ങളുടെ ഹൃദയത്തെ ആ ശബ്ദങ്ങൾ ബാധിക്കുന്നുണ്ട് എന്നതാണ്. ഒച്ച വെച്ച് മക്കളോട് സംസാരിക്കുന്ന പാരൻസ് അറിയുക, അത് മക്കളുടെ ഹാർട്ടിന്റെ വളർച്ചയെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട് എന്നതാണ്. ഇതൊരു തിരിച്ചറിവാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ നോക്കൂ, സൈലന്റ് ക്യാരക്ടർ ആയിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഒരുപാട് പ്രസംഗിക്കുന്ന ആളായിരുന്നില്ല, കുറച്ചേ സംസാരിക്കുമായിരുന്നുള്ളൂ. ഖദീജ റളിയല്ലാഹു അൻഹ എനിക്ക് ഏറ്റവും പ്രിയങ്കരമാണ് എന്ന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഖദീജയുടെ പ്രത്യേകത എന്താണ്? ഖൈറു നിസാഇഹിം, ഈ ദുനിയാവിൽ ഏറ്റവും ശ്രേഷ്ഠരായ രണ്ട് പെണ്ണുങ്ങളുണ്ട് എന്ന് റസൂൽ പറഞ്ഞു. ഒന്ന് മറിയമാണ്, മറ്റൊന്ന് ഖദീജ ബിൻത് ഹുവൈലിദ് ആണ്. രണ്ടുപേരും കുറച്ചേ സംസാരിക്കുകയുള്ളൂ. അബൂബക്കറിന്റെ പ്രത്യേകത എന്താണ്? വളരെ കുറച്ചേ സംസാരിക്കുകയുള്ളൂ. ഫലിയഖുൽ ഖൈറൻ ഔലി യസ്മുദ്, ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒന്നുകിൽ നല്ലത് പറയുക, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. മറ്റു ഗ്രൂപ്പുകളിലേക്ക് വീഡിയോസും പോസ്റ്റും നിരന്തരമായി ഷെയർ ചെയ്ത് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവൻ മുസ്ലിം അല്ല. യു ആർ വാട്ട് യു ഷെയർ. 256 പേരിൽ 255 പേരും നിന്റെ ഒരു വീഡിയോ മനസ്സിലാക്കും, നിന്റെ കൾച്ചറാണ് ആ പങ്കുവയ്ക്കുന്നത് എന്നത്. അതുകൊണ്ട് ചിലരെ നമ്മൾ പ്രത്യേകം റെസ്പെക്ട് ചെയ്യും, അവരുടെ പോസ്റ്റുകൾ നമ്മൾ ശ്രദ്ധിക്കും. കാരണം ക്വാളിറ്റിയുള്ളവരാണ്. ക്വാളിറ്റി എന്നത് ഇസ്ലാം വളരെയധികം ഗൗരവത്തോടു കൂടി കാണുന്നു. ക്വാണ്ടിറ്റി അല്ല, എത്ര ആളുകളുണ്ട് എന്നതല്ല, ഉള്ളവർ എത്ര ക്വാളിറ്റിയുള്ളവരാണ്. മുസ്ലിം സമുദായം ആഗോള വ്യാപകമായി അനുഭവിക്കുന്ന പ്രശ്നം ക്വാളിറ്റിയുടെ അഭാവമാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ക്വാളിറ്റിയിലേക്ക് മൂന്ന് ക്യാപിറ്റൽ. ഒന്ന് ഫിനാൻഷ്യൽ ക്യാപിറ്റലാണ്, പൊളിറ്റിക്കൽ ക്യാപിറ്റലാണ്, മൂന്നാമത് കൾച്ചറൽ ക്യാപിറ്റലാണ്. നമുക്ക് പൊളിറ്റിക്കൽ ക്യാപിറ്റലിന്റെ കാര്യം പറയാതിരിക്കുകയാണ് ഭേദം. ഫിനാൻഷ്യൽ ക്യാപിറ്റലിൽ നമ്മൾ വളരെയുന്നുണ്ട്, പക്ഷെ കൾച്ചറൽ ക്യാപിറ്റലിൽ നമ്മൾ വളരെ താഴെയാണ്. ആ അർത്ഥത്തിൽ വളരാൻ സാധിക്കേണ്ടതുണ്ട്. വസിയാബക ഫതഹിർ, നിങ്ങൾ ഡ്രസ് ധരിക്കുമ്പോൾ മാന്യമായി വസ്ത്രം ധരിക്കുക എന്നത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധന പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴുള്ള പ്രവാചകന്റെ നിർദ്ദേശം, അള്ളാഹുവിന്റെ നിർദ്ദേശമാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. പല്ലുതേക്കാൻ പഠിപ്പിച്ച ഇസ്ലാം, അതുപോലെ തന്നെ മുടി ചീകാൻ പഠിപ്പിച്ച ഇസ്ലാം, ശരീരത്തിൽ അനാവശ്യമായ ഹെയർ 40 ദിവസത്തിൽ കൂടുതൽ വളർത്തരുത് എന്ന് പഠിപ്പിച്ച ഇസ്ലാം, ശുദ്ധിയില്ലാത്തവന് ഈമാനില്ല എന്ന് പഠിപ്പിച്ച ഇസ്ലാം, പുഞ്ചിരിക്കാത്തവൻ മുഅ്മിനല്ല എന്ന് പഠിപ്പിച്ച ഇസ്ലാം, അങ്ങനെ കുറെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് ഇസ്ലാമിന്റെ ലക്ഷ്യം. എല്ലാ പ്രവാചകന്മാരും വരുന്നത് സമൂഹത്തെ മാറ്റുവാനാണ്. ലിയുസക്കിഹിം, അവരെ സംസ്കരിക്കുവാനാണ്. കേവലമായ സംസ്കരണം ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വന്ന ഊരിന്റെ ചരിത്രം പഠിക്കുമ്പോൾ എന്തിനായിരുന്നു ഇബ്രാഹിം നബി വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇബ്രാഹിം നബി വരുമ്പോൾ അവിടുത്തെ ജനങ്ങൾ സുമേറിയക്കാരാണ്, അവിടുത്തെ മേൽത്തട്ടുകാർ. പിന്നെ അമേലു, മുഷ്കനു, അർദു, ക്ഷത്രിയർ, വൈശ്യ, ശൂദ്രർ എന്ന് പറയുന്ന പോലെ മനുഷ്യനെ അടിമകളാക്കി. ഇന്ന് നമുക്കിടയിൽ അങ്ങനെയുണ്ട്. ചിലർ കണ്ട നമ്മൾ ചിരിക്കില്ല, ചിലർ കണ്ടാൽ നമ്മൾ മിണ്ടില്ല. ഞാൻ ഇന്ന് സുബഹി നമസ്കരിക്കുമ്പോൾ ശ്രദ്ധിച്ചു, വളരെ അലസമായി വസ്ത്രം ധരിച്ച വളരെ സാധുക്കളായ ആളുകൾ സൊഫിൽ നിൽക്കുന്നു, വളരെ മനോഹരമായി വസ്ത്രം ധരിച്ച ഒമാനികൾ ചേർന്ന് നിൽക്കുന്നു. ഇത് ഇസ്ലാമിലും മാത്രം ഉണ്ടാകുന്ന ഒരു സൗന്ദര്യമാണ്. ഇത് കേവലമായ ഭൗതികമായ പ്രകടനമല്ല, ഹൃദയത്തിൽ പലർക്കും ഈ ഒരു കാറ്റഗറൈസ് ചെയ്യപ്പെട്ട ഞങ്ങൾ ഉയർന്ന തറവാട്ടുകാർ, ഈ തറവാട് മഹിമ കുലമഹിമ പറയുന്നവർ ജാഹിലിയങ്ങളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. എന്റെ സമുദായത്തിൽ ഈ കുലമഹിമയും തറവാട് മഹിമയും പറയുന്നവർ ഉണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് നിലനിൽക്കുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ മനസ്സിൽ ആ ഒരു അഹങ്കാരത്തിന്റെ, അഹംബോധത്തിന്റെ, ഞാൻ വലിയവൻ അതായിരുന്നല്ലോ ഫിർഔന്റെ നാശത്തിന്റെ കാരണം, ഞാൻ വലിയവൻ അതായിരുന്നല്ലോ ഹാമാന്റെ നാശത്തിന്റെ കാരണം, അതായിരുന്നു കാറൂന്റെ നാശത്തിന്റെ കാരണം, അതായിരുന്നു നാം പ്രതിപാദിക്കാൻ പോകുന്ന നെമ്രൂദിന്റെ ശരിയായ പേര് ഷുങ്കി എന്നാണ്. മലയാളത്തിൽ ഷുണ്ടി എന്ന് പറയുന്നതിന്റെ പര്യായമാണ് യഥാർത്ഥത്തിൽ ഷുങ്കി. ഷുങ്കി എന്ന പദത്തിന്റെ പദം ഊർ നമ്മു അഥവാ ഊരിന്റെ അധിപൻ എന്ന പേരിലാണ് ഷുങ്കി അറിയപ്പെട്ടത്. ആ ഊർ നമ്മുവിന്റെ
അറബിക് വേർഷനാണ് നമ്രൂദ്. ഖുർആൻ ആ പേരാണ് പരാമർശിച്ചത്. ഈ ശുങ്കി എന്ന് പറയുന്ന ആൾ അപകടകാരിയായ ഒരാളാണ്. അർദുകൾ എന്ന് പറയുന്നത് മൂന്നിൽ രണ്ട് വിഭാഗം അവിടെ അർദുകരായിരുന്നു. ആ അർദുകളെ അടിച്ചമർത്തി വളരെ ക്രൂരമായി അവരെ പീഡിപ്പിച്ച് തെറ്റു ചെയ്താൽ മൂക്ക് കണ്ണ് ചെവി ഒക്കെ അറുത്തെടുക്കുന്ന കുഴിച്ചെടുക്കുന്ന അപകടകരമായ ഒരു സാമൂഹ്യ സാഹചര്യം. പ്രായപൂർത്തിയായ പെൺകുട്ടികൾ നന്നാർ എന്ന് പറയുന്ന ഒരു ദേവനുണ്ട്. വളരെ വലിയ പ്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഭരണകൂടവും പൗരോഹിത്യവും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് എല്ലാ കാലഘട്ടത്തിലുണ്ട്. ഇത് പൊളിക്കാനായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വന്നത്. അതായിരിക്കണം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പോലെ നമ്മുടെയും ദൗത്യം എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഒരു മുസ്ലിം ആരാകണം എന്നതിന്റെ ചോദ്യത്തിന്റെ ഉത്തരം ലഭിക്കുക. ഈ നന്നാർ എന്ന് പറയുന്ന ദേവൻ, സിഗുരാത്ത് എന്ന് പറയുന്ന വലിയൊരു എടുപ്പ് മേട, വലിയൊരു കൊട്ടാരം കെട്ടിയിട്ടുണ്ട്. ഈ സിഗുരാത്തിലാണ് ഈ ദൈവത്തെ നന്നാറിന് വെച്ചിട്ടുള്ളത്. ഈ നന്നാറിന്റെ പ്രതിനിധിയായിട്ടാണ് നമ്രൂദ് അറിയപ്പെട്ടിരുന്നത്. ഞാൻ എന്ത് വൃത്തികേട് ചെയ്യുന്നുണ്ടോ അതൊക്കെ യേശുവിന്റെ, ഈശ്വരന്റെ, ദൈവത്തിന്റെ, പടച്ചോന്റെ കാരണമാണ് എന്ന് പറയുന്ന ഭരണാധികാരികൾ പുതിയ കാലഘട്ടത്തിലും ഉള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ജയ് ശ്രീരാമനും അതുപോലെയുള്ള രാമക്ഷേത്രവും അയോധ്യയും ഒക്കെ ഈ അർത്ഥത്തിൽ അതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞ് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന എല്ലാ കളികളെയും അവസാനിപ്പിക്കാനായിരുന്നു പ്രവാചകന്മാർ വന്നത് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. പ്രവാചകന്മാർ യഥാർത്ഥത്തിൽ അവിടുത്തെ മനുഷ്യ വിമോചകരെ, നിങ്ങൾക്കറിയുമോ, പ്രായപൂർത്തിയായ പെൺകുട്ടിയെ ആദ്യം ഉപയോഗപ്പെടുത്തേണ്ടത് നന്നാർ ദേവനാണ് എന്ന് പഠിപ്പിക്കപ്പെടുകയും അവിടുത്തെ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ ആദ്യമായി ഈ നന്നാർ ദേവനെ സിഗുരാത്തിൽ കൊണ്ടുപോയി പ്രദർശിപ്പിക്കുകയും രാത്രി അവിടെ ഒരു ദിവസം കഴിച്ചു കൂട്ടണം. ഈ ദേവന്റെ ഈ ഒരു പാർട്ട് നന്നായി അഭിനയിച്ചത് നഊദു ബില്ലാഹി ഇബ്രാഹിം നബിയുടെ ഉപ്പ ആസറായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. ആസറിന്റെ കൂടെ വേറെയും കുറെ വൃത്തികെട്ടവന്മാരുണ്ടായിരുന്നു. ഇങ്ങനെ ഉള്ള ഒരു അപകടകരമായ സാഹചര്യത്തിലാണ് ഇതൊക്കെ കണ്ടാണ് ഇബ്രാഹിം വളരുന്നത്. ഉപ്പ, എന്തിനാണ് കണ്ണ് കാണാത്ത, ചെവി കേൾക്കാത്ത, ഒരു ഉപകാര ഉപദ്രവം ചെയ്യാത്ത ഈ ഇവറ്റകളെ, അല്ലെങ്കിൽ ഈ നിശ്ചല ദൃശ്യങ്ങളെ എന്തിനാണ് താങ്കൾ ആരാധിക്കുന്നത് എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നു. വളരെ ബുദ്ധിപരമായി, ഇന്റലക്ച്വലായി സംവദിക്കുന്ന ആളായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. സൂര്യനെ നോക്കി, ചന്ദ്രനെ നോക്കിയൊക്കെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രതികരിക്കുന്നത് കാണാൻ സാധിക്കും. ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് ഇബ്രാഹിം എന്നാണ്. ഇബ്രാഹിം എന്ന അധ്യായത്തിൽ അള്ളാഹു ആരായിരിക്കണം കലിമത്തുൻ തയ്യബ ഉച്ചരിച്ചവൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചവൻ ആരായിരിക്കണം എന്ന് പറയുമ്പോൾ, കഷജറത്തിൻ തയ്യബ, നല്ലൊരു മരം പോലെയാകണം എന്ന് പറയുന്നുണ്ട്. ഞാനും നിങ്ങളൊക്കെ നല്ല വടവൃക്ഷം പോലെയാകണം. നല്ല ആ മരം എന്ന് പറയുന്നത് ഇടക്കിടക്ക് അസുഖങ്ങൾ വന്ന്, ഇടക്കിടക്ക് ജലദോഷം വന്ന്, വയറ് ചാടി രോഗികളായി, അൽമുഅ്മിനുൽ ഖവി ഖൈറു മിനൽ മുഅ്മിനിൽ ളൈഫ്, ഇങ്ങനെയുള്ള ദുർബലരായ രോഗികളായ മുഅ്മിനീങ്ങളല്ല ശ്രേഷ്ഠർ, യഥാർത്ഥത്തിൽ ആരോഗ്യവാന്മാരായ മുഅ്മിനീങ്ങളാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 63-ാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ ദാടിയും മുടിയൊന്നും നരച്ചിരുന്നില്ല എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. യുവാവായി 63-ൽ മരിച്ചു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം ബാങ്ക് ഇഖാമത്തുകൾക്കിടയിൽ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫി ദുനിയ വൽ ആഖിറ. ഇങ്ങനെ ഒരു ഇസ്ലാം ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ജീവിതം എന്നത് കേവലമായ ദിക്റുകളുടെയും തസ്ബീഹുകളുടെയും സാഗല്യമല്ലെന്നും, അതിനുമപ്പുറം ഇപ്പോൾ കേരളത്തിൽ വ്യാപകമായി ഫ്ലഡ് വന്നപ്പോൾ അവിടെ ആരാണ് അവരെ രക്ഷിക്കുക? ആരോഗ്യമുള്ളവരാണ് അവരെ രക്ഷിക്കാൻ സാധിക്കുക. രോഗികൾക്ക് നടക്കാൻ സാധിക്കൽ, രോഗികൾക്ക് ഈ വാട്സപ്പ് നോക്കിയിട്ട് അത് ഷെയർ ചെയ്യാൻ മാത്രമേ സാധിക്കൂ. ആ ഷെയറിംഗ് പോലും മറ്റുള്ളവർക്ക് വലിയ തലവേദനയും വലിയ പരിഹാസവും വലിയ ഒരു ഭാരവുമായി മാറുന്നു എന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് ആരോഗ്യം എന്നത്, നമ്മുടെ വീട് എന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ ഈ സമയത്ത് ഓർക്കുന്നത് ഒരു ഫാമിലിയെയാണ്, ഇബ്രാഹിം നബിയെ, ഭാര്യ ഹാജറയെ, ഇസ്മായിലിനെ, ഒരു ഫാമിലി. ഫാമിലി എന്നത് വളരെ പ്രധാനമാണ്. നിങ്ങൾ ഖുർആനിലേക്ക് നോക്കുമ്പോൾ മൂസയെ മാത്രമല്ല, മൂസയുടെ കൂടെ ഒരു ഭാര്യയുള്ളത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ പ്രവാചകന്മാരെയും മുഹമ്മദ് നബിയുടെ ഫാമിലിയെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ എല്ലാ നബിമാരും പറയുമ്പോൾ അവരുടെ ഭാര്യമാരെ, സ്ത്രീകൾ മാറ്റി നിർത്തപ്പെടേണ്ടവരാണ് എന്നതല്ല, ആ ഒരു കറുത്ത കാപ്പിരിപ്പെണ്ണിന്റെ കാൽപ്പാടുകളുടെ പിറകെയാണ് ഇവിടുത്തെ ലോകത്തെ മുഴുവൻ സമ്പന്നരും വലിയ വലിയ രാജാക്കന്മാരൊക്കെ നടക്കുന്നതെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു പെണ്ണിന്റെ പിറകെ ഓടാൻ ആണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, പെണ്ണിനെ മാറ്റി നിർത്താനല്ല, ആ പെണ്ണിനെ മാതൃകയാക്കാനാണ് പറയുന്നത്. സാറയാണ് സുന്ദരി, സാറയായിരുന്നു ഇബ്രാഹിമിന്റെ ആദ്യ ഭാര്യ. സൗന്ദര്യമല്ല അല്ലാഹുവിന്റെ പ്രാധാന്യം. നിങ്ങളെ വെളുത്തതാണോ കറുത്തതാണോ, ബിലാലിനെ എപ്പോഴും
എല്ലാവരോടും ചേർത്ത് നടത്തുന്നുണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിലാൽ എന്നത് ഒരു വലിയ ഇതിഹാസമായി മാറുന്നത്, ബിലാൽ എന്നത് വലിയ ഒരു അത്ഭുതമായി മാറുന്നത്, ബിലാൽ നമ്മുടെ ഒക്കെ ഉള്ളിൽ വലിയ ഒരു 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 വിളക്കായി മാറുന്നത് മുഹമ്മദ് നബിയുടെ ബോധപൂർവമായ ഒരു ശ്രമമാണ്. കറുത്തവർ മാറ്റി നിർത്തപ്പെടേണ്ടവരാണ്, ഭംഗിയില്ലാത്തവർ മാറ്റി നിർത്തപ്പെടേണ്ടവരാണ്, തറവാടും കുലമഹിമയും പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുമ്പോൾ അതിനെയൊക്കെ ശക്തമായി കൈകാര്യം ചെയ്യുകയാണ്. അന്നാസു സവാസിയ, എന്താണ് അറഫ? അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അറഫ. എന്താണ് അറഫയുടെ പ്രത്യേകത? അറഫ എന്നാൽ തിരിച്ചറിഞ്ഞു എന്നാണ്. അറഫ എന്ന് വെച്ചാൽ തിരിച്ചറിവുകളാണ്. ഞാൻ ഒരു പച്ച മനുഷ്യനാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഒരാൾ, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് ഒരാളുടെ വലുപ്പം എന്നത്. പൊക്കരുതാരും എന്നെ, കാരണം എനിക്ക് ഇത്തിരിയെ പൊക്കമുള്ളൂ എന്ന് കുഞ്ഞിനി മാഷു പാടുന്നുണ്ട്. എന്നെ പൊക്കുവിൻ എന്നല്ല, എന്നെ പൊക്കരുത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ പ്രവാചകൻ അകലുന്നതുകൊണ്ട് കാണും, ഓ വലിയൊരു മഹാനാണല്ലോ ഇദ്ദേഹം, അദ്ദേഹത്തിന് അടുത്തേക്ക് പോകാൻ എനിക്ക് എന്ത് യോഗ്യതയാണ്. പ്രവാചകൻ അദ്ദേഹത്തെ അടുത്ത് ചെന്ന് കെട്ടിപ്പൊടി ചോദിച്ചു, എന്തിനാടോ എന്നെ കാണുമ്പോൾ ഇങ്ങനെ വല്ലാത്ത ആദരവൊക്കെ കാണിക്കുന്നത്? ഞാൻ ഈന്തപ്പഴവും പച്ചവെള്ളവും കഴിച്ചു വളർന്ന ഒരു ആമിനയുടെ മോനാണ്. ഇന്നത്തെ ഉസ്താദുമാരുടെ അവസ്ഥയും മുഹമ്മദ് നബിയുടെ ഈ സംസാരവും തമ്മിൽ ചേർത്തു വായിക്കേണ്ടതുണ്ട്. അഹങ്കാരം, മങ്കാന ഫി ഖൽബിഹി മിസ്ഖാലു ദറത്തിൻ മിൻ കിബർ, അല്പം മതി, ഒരു കൊട്ട അഹങ്കാരം ഒന്നും വേണ്ട, നമ്മളാ കൊട്ടയിട്ടാണ് നടക്കുന്നത്. ഒരു അല്പം ഉണ്ടായാൽ നിങ്ങൾ സ്വർഗത്തിൽ കടക്കില്ല. എന്റെ സഹോദരങ്ങളെ, നമ്മുടെ ലക്ഷ്യം സ്വർഗമായിരിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ലക്ഷ്യം സ്വർഗമായിരുന്നു. സിട്ടികളെ മൈൻഡിയേ ചെയ്യരുത്, സിട്ടാവിനെയാണ് പരിഗണിക്കേണ്ടത്. അഥവാ ഉപ്പാനിമാനും പരിഗണിക്കേണ്ടെന്നോ നാട്ടുകാരെ പരിഗണിക്കേണ്ടെന്നോ അല്ല, അവരുടെ വികാരത്തെ പരിഗണിക്കണം, പക്ഷേ അവരെ ഭയക്കരുത്. അല്ലദീന ഖാലലഹും ഇന്നാസ് ഖദ് ജമഉ ലകും ഫഖ്ഷൂഹും, ഇതാ ജനങ്ങളൊക്കെ നിങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു ഭയന്നോളൂ എന്ന് പറയുമ്പോൾ അവർക്ക് ഈമാൻ വർദ്ധിക്കുകയാണ് ചെയ്യുക. മുഅ്മിൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്നറിയോ? നിർഭയൻ എന്നാണ്. അമ്ന എന്ന പദത്തിൽ നിന്നാണ് മുഅ്മിൻ ഉണ്ടായത്. ഭയക്കുന്നവൻ, ഇപ്പോൾ സോഷ്യൽ ആങ്സൈറ്റി, ഡിപ്രഷൻ, അതുപോലെ ഒരു ഒരുപടി OCD അടക്കമുള്ള ഒരുപടി മാനസിക രോഗികളായിട്ട് നമ്മൾ മാറി. മുഅ്മിൻ അല്ല സഹോദരങ്ങളെ, ഈമാൻ എന്നാൽ, മുഅ്മിൻ എന്നാൽ അങ്ങനെ ഇങ്ങനൊന്നും പേടിക്കാതെ, പ്രേതത്തെ പേടിക്കുന്ന MBA, അതുപോലെ തന്നെ സിഹറിനെ ഭയക്കുന്ന PG, PhD, എന്തൊരു വിഡ്ഢിത്തമാണ്. ശാസ്ത്രം ഈ ചന്ദ്രയാൻ വിടുമ്പോൾ അവിടെ പൂജ കഴിക്കുന്നു എന്ന വലിയ വിരോധാഭാസം ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ, ഈ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും വിഡ്ഢിത്തങ്ങളെയും അബദ്ധങ്ങളെയും ഇല്ലായ്മ ചെയ്യുകയായിരുന്നു പ്രവാചകന്മാർ ലോകത്ത് വന്നിട്ട് ചെയ്തത്. ജനം ആയിരുന്നു അവരുടെ പ്രധാനപ്പെട്ട എയിം എന്നത്, ജനമായിരുന്നു. കലിമത്തുൻ തയ്യിബ കഷജറത്തിൻ തയ്യിബ, നല്ല വൃക്ഷങ്ങൾ പോലെയാകണം നിങ്ങൾ ഓരോരുത്തരും എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയും. എന്താ വൃക്ഷങ്ങൾ ചെയ്യുന്നത്? ഇവിടുത്തെ കാർബൺ ഡയോക്സൈഡ്, ഇവിടെ മീഥൈൽ അടക്കമുള്ള എല്ലാവിധ ഹരിതഗൃഹ വാതകങ്ങളും വലിച്ചെടുത്ത് ഈ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുകയാണ് മരങ്ങൾ ചെയ്യുന്നത്. ഞാനും നിങ്ങളും അങ്ങനെ ചെയ്യണം. നമ്മൾ മറ്റുള്ളവർക്ക് തലവേദനയാകരുത്, നമ്മൾ മറ്റുള്ളവർക്ക് പ്രയാസമാകരുത്. പ്രത്യേകിച്ച് സഹോദര സമുദായങ്ങൾക്ക് നമ്മൾ നല്ല മരമായി, നല്ല ഫലം പൊഴിക്കുന്ന, നല്ല സുഗന്ധം വമിപ്പിക്കുന്ന, നല്ല വൃക്ഷങ്ങളായി, നല്ല ചെടികളായി, നല്ല മരങ്ങളായി മാറിയാൽ. ഇബ്രാഹിം അബൂബക്കർ ആ നാട്ടിൽ നിന്ന് പോകുമ്പോൾ പറഞ്ഞില്ലേ, താങ്കളെ പോലുള്ള ആളുകൾ പോകരുത് എന്ന് പറഞ്ഞില്ലേ? അതുപോലെ നമ്മളോടും പറയും. ആ അർത്ഥത്തിൽ കേവലം അത് കാറുകളിൽ, കേവലം നമസ്കാരങ്ങളിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല, സമൂഹത്തിലേക്ക് വിഹരിക്കേണ്ട, സമൂഹത്തിലേക്ക് വ്യാപിക്കേണ്ട ഒരു വല്ലാത്ത സുഗന്ധമാണ് വിശ്വാസിയുടെ സുഗന്ധം എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇബ്രാഹിം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിവ് ലഭിച്ചപ്പോൾ, ദൗത്യം ഉത്തരവാദിത്തം ലഭിച്ചപ്പോൾ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് വന്നു. നമ്മൾ പലരും ഈമാം വർദ്ധിക്കുമ്പോൾ ഗുഹക്കുള്ളിൽ പോകുന്നു എന്നതാണ് അതിലെ വൈരുദ്ധ്യം എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇസ്ലാമിലെ പള്ളികൾ ജനമധ്യത്തിലാണ്. മറ്റു പല മറ്റ് ആരാധനാലയങ്ങളും അതുപോലെ മലകളുടെ മുകളിൽ കാട്ടിലൊക്കെ കാണാം. ഇസ്ലാമിന്റെ ഒരു പള്ളിയും മലമുകളിലും കാട്ടിലും കാണാൻ സാധിക്കില്ല, ജനമധ്യത്തിലാണ്. തടയടക്കുകയോ തുറക്കുകയോ ചെയ്യുന്നില്ല, എപ്പോഴും കടന്നു വരാൻ കഴിയുന്ന കേന്ദ്രമാണ്. ആ അർത്ഥത്തിലുള്ള വിശാലത ഉണ്ടാകണം. പക്ഷേ പൊതുസമൂഹത്തിന്റെ വികാരത്തെ പരിഗണിക്കുക. നോക്കൂ, നിങ്ങൾ കഅബയിൽ ചെന്നാൽ കഅബയുടെ വാതിൽ ഒരു വാതിലാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ആഗ്രഹം ഇതിന് രണ്ടു വാതിൽ പണ്ടുണ്ടായിരുന്നു, കടക്കാനും അകത്തേക്ക് കടക്കാനും പുറത്തേക്ക് കടക്കാനും. പക്ഷേ ഇവിടുത്തെ സവർണർമാർ ഒരു വാതിൽ, അത് ഏറ്റവും ഹൈറ്റിലെ കൊണ്ടുവച്ചിട്ടുള്ളത്, അവർക്ക് ഇഷ്ടമുള്ളവരെ മാത്രം കയറ്റാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സംവിധാനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കഅബയുടെ പുറത്ത് ഒരു ഹിജ്റ ഇസ്മായിൽ ഉണ്ട്. ഇതൊക്കെ ഒന്ന് നന്നാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ നബി പങ്കുവെക്കുകയാണ് കേട്ടോ, ഇതൊക്കെ ഞാനൊന്ന് നന്നാക്കണം, ഇത് കഅബയുടെ ഉള്ളിലേക്ക് ഹിജ്റ കൂടെ ഉൾപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ആയിഷ, നിന്റെ ജനതയുടെ വികാരം മാനിച്ചുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്.
ഇതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് സഹോദരങ്ങളെ. മറ്റുള്ളവരുടെ വികാരം, ഡോണ്ട് പ്ലേ വിത്ത് ദി ഇമോഷൻസ് ഓഫ് അതേഴ്സ് എന്ന് ഷേക്സ്പിയർ പറയുന്നുണ്ട്. വികാരത്തോട് കളിക്കരുത്. മക്കളായാലും ഉപ്പ ഭാര്യയെ നിങ്ങൾ ചീത്ത വിളിച്ചോളൂ, ഭാര്യയുടെ ഉപ്പാനുമാനും വിളിക്കരുത്, അത് വികാരമാണ്. ഭർത്താവിനോട് നിങ്ങൾ ദേഷ്യപ്പെട്ടോളൂ, ഭർത്താവിന്റെ തറവാടിനെ തൊട്ട് കളിക്കരുത്. വികാരത്തോട് കളിക്കുന്നു, അത് നിങ്ങൾ അമുസ്ലിങ്ങളുമായി സംവദിക്കുമ്പോൾ അവരുടെ വികാരത്തെ പരിഗണിക്കുക എന്ന് വളരെ പ്രധാനം. മുഹമ്മദ് നബി 360 വിഗ്രഹങ്ങളെ കാബക്കുള്ളിൽ പോയി ഒന്നും ചെയ്തില്ല, അവരോടെ എടുക്കാൻ പറഞ്ഞു. അത് വികാരമാണ്. വികാരം എന്നത് അപകടമാണ്. നമ്മൾ വിവേകികളായി മാറണം. വിവേകമാണ് ഇബ്രാഹിം പഠിപ്പിക്കുന്നത്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈ അർത്ഥത്തിൽ ഒരു റീസ്ട്രക്ചറിങ്ങിന് വിധേയമാക്കുക എന്നതാണ് അടിസ്ഥാനമായി നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ലഭിക്കേണ്ടതുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളം വളരെ അപകടകരമായൊരു സാഹചര്യത്തിലാണ് ഉള്ളത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് നമ്മുടെ ദൗത്യമാണ്. നമ്മൾ നിരന്തരമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകേണ്ടതുണ്ട്. എല്ലാം വായിക്കുന്ന കടൽ ശിരാദക്ഷന്റെ ഒരു നോവലാണ്. അതിൽ പറയുന്നുണ്ട് ഭാരതപ്പുഴ കിഴക്ക് ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് പടിഞ്ഞാറ് അറബിക്കടലിൽ ചെന്ന് ചേരുന്നു. പക്ഷേ പുഴയോരത്തെ മനുഷ്യർ അവിടെ തന്നെ വളർന്ന് അവിടെ തന്നെ അസ്തമിക്കുന്നു. ഒരു വളർച്ചയും ഇല്ലാത്തവൻ എന്ന് മുഹമ്മദ് നബി മക്കയിലെ മുഹമ്മദ് നബിയല്ല, മദീനയിലെ മുഹമ്മദ് നബി. അതുപോലെ ഈജിപ്തിലെ മൂസയല്ല, പിന്നീട് ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഈ ബനു ഇസ്രായേലുകളുമായി കൊണ്ടുപോകുമ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തീകുണ്ടത്തിലെറിഞ്ഞു അങ്ങനെ മരിച്ചുപോയി എന്നല്ലൊരു ധരിച്ചിട്ടുള്ളത് അല്ല സഹോദരങ്ങളെ. അതിനൊക്കെ പിന്നിൽ ഒരുപാട് കളികളുണ്ട്. ആഫ്റ്റർ വാട്ട് എന്നത് വളരെ പ്രധാനമാണ്. ഇബ്രാഹിം നബി ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ആ തീയിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് പിന്നീട് ഒരു മനോഹരമായ ഒരു ലൈഫുണ്ട് ഇബ്രാഹിം നബിയുടേത്. അത് വിശ്വാസികളുടെ മുന്നിൽ അനാവരണം ചെയ്യുന്നില്ല. അത് അനാവരണം ചെയ്യുമ്പോൾ മതത്തിന്റെ മാനവികത എന്നത് ആ കർട്ടൻ തുറക്കപ്പെടും. അതുകൊണ്ട് ആ കർട്ടൻ അടഞ്ഞുകിടക്കാൻ ബോധപൂർവം ഈ മതത്തെ മതമായി, ഇത് കേവലം കുറെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി പഠിപ്പിക്കുകയാണ്. ഖുർആന്റെ കൽപ്പന വജാഹിദു ഫില്ലാഹി ജിഹാദി, നിങ്ങൾ ജിഹാദ് ചെയ്യണം എന്നാണ്. ഒരിക്കലും വാളെടുക്കാത്തവരായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. മില്ലത്ത് അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ ഉപ്പ ജിഹാദ് ചെയ്ത ആളായിരുന്നു ഇബ്രാഹിം ആയിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പൊ ജിഹാദ് എന്ന് പറയുന്നത് കേവലം നിസ്കരിക്കുന്ന നോമ്പൊക്കൊന്നല്ല, അതിനുമപ്പുറം സമൂഹത്തിന് വേണ്ടിയുള്ള പരിശ്രമം. യുദ്ധത്തിന് പോവാണ്, അപ്പോൾ ഒരാളോട് ചോദിച്ചു, റസൂല് നിനക്ക് പ്രായമുള്ള ഉപ്പയോ ഉമ്മയോ ഉണ്ടോ? ഉണ്ട് എങ്കിൽ ഫഫീഹിമ ഫജാഹിദ്, അവരോട് പോയി ജിഹാദ് ചെയ്യുക. എന്താണ് ജിഹാദ്? മറ്റുള്ളവർക്ക് സേവനം ചെയ്യുക, മറ്റുള്ളവർക്ക് സർവീസ് ചെയ്യുക. ഹൈറുന്നാസി അൻഫഅഹുമുന്നാസ്, നിങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യർ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ തീകുണ്ടത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് പിന്നീട് ഒരു കേന്ദ്രഭരണം, മക്കയെ കേന്ദ്രമാക്കി ഒരു ഭരണം നടത്തുന്നുണ്ട്. ജോർദാനിൽ ഒരു മകൻ ഇസ്ഹാക്കിനെ ഏൽപ്പിക്കുന്നുണ്ട്. ഇബ്രാഹിം ഇസ്മായിലിനെ അറേബ്യ ഏൽപ്പിക്കുന്നുണ്ട്. അതുപോലെ ലൂത്തിനെ അദ്ദേഹം ഇസ്ഹാക്കിനെ ഫലസ്തീൻ ഏൽപ്പിക്കുന്നുണ്ട്, ലൂത്തിനെ ജോർദാൻ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒരു രാഷ്ട്രഭരണം നമുക്ക് നമ്മുടെ ചിത്രത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ പ്രവാചകന്മാർ കഴിഞ്ഞു പോയിരുന്നു. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന എന്താ പറയുക? റബ്ബിജ അൽ ഹദ ബലദൻ ആമിന, അല്ലാഹുവേ ഈ രാഷ്ട്രം നിർഭയമാക്കണമേ. നമ്മൾ എപ്പോഴെങ്കിലും അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടോ സഹോദരങ്ങളെ? നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കണം. ആ പരലോകത്തെക്കുറിച്ച് മാത്രമല്ല, ചിലർ ദുനിയാവിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കും, പരലോകത്ത് അവർക്കൊന്നും കിട്ടില്ല എന്ന് ഹജ്ജിനെ കുറിച്ച് പരാമർശിക്കുമ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്. നമ്മൾ പലരും അങ്ങനെയാണ്, എൻ്റെ മോള്, എൻ്റെ ഭാര്യ, എൻ്റെ ബിസിനസ്, എൻ്റെ ഉപ്പ ഉമ്മ ഒക്കെ ദുനിയാവാണ്. അവർ പരലോകത്തേക്ക്, ആഖിറത്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. നമ്മുടെ മക്കളുടെ അവസ്ഥയും അതാണ്. അവർക്ക് നബിയെ അറിയില്ല സഹോദരങ്ങളെ. അവർക്ക് പരലോകത്തെ ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്, ഖബറിന് ശേഷമുള്ള മീസാൻ, സിറാത്ത്, സ്വർഗം, ഇതൊന്നും അവർക്ക് അറിയില്ല സഹോദരങ്ങൾ. ഒരു ഫാന്റസി വേൾഡിലാണ് അവർ. ബ്ലൂ വെയിലിന്റെ പിറകെയാണ് അവർ, പബ്ജിയുടെ പിറകെയാണ് അവർ, ഈ ഗെയിംസിന്റെ പിറകെയാണ്. ഈ ഗെയിംസിലൊക്കെ വയലൻസ് ആണ് ഉള്ളത്. കൊല്ലാൻ പഠിക്കുന്നു നമ്മുടെ മക്കൾ. പിന്നെ എങ്ങനെയാണ് മക്കൾ മാതാപിതാക്കളെ റെസ്പെക്ട് ചെയ്യുക? റബ്ബിർഹംഹുമാ റബ്ബയാനേ സഗീറ എന്ന് പ്രാർത്ഥിക്കുന്ന എത്ര മക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മൾ ഈ കൊച്ചു കുട്ടികൾക്ക് അത്തരം പ്രാർത്ഥനകൾ പഠിപ്പിച്ചു കൊടുക്കുക. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന നിരന്തരമായി റബ്ബിജാലി മുഖീമ സ്വലാ വ മിൻ ദുർരിയത്തി, അല്ലാഹുവേ എന്റെ മോനെ നിസ്കാരം നിലനിർത്തുന്നവനാക്കണമേ. എന്താണ് നിസ്കാരം എന്ന് പറയുന്നത്? നമസ്കാരം ഡിസിപ്ലിൻ ഉണ്ടാക്കും ഒരാളുടെ ലൈഫിൽ. ടൈം ടു ടൈം ആണ് നിൽക്കുക. അപ്പൊ ഒരു ഡിസിപ്ലിൻ, അച്ചടക്കം ജീവിതത്തിൽ ഉണ്ടാകുമെന്ന്. നമ്മുടെയൊക്കെ വീട്ടകത്തിന്റെ പ്രശ്നം ഈ അച്ചടക്കമില്ലായ്മ, അച്ചടക്ക രാഹിത്യമാണ്.
ഏറ്റവും അപകടകരമായ സാമ്പത്തികമായ അച്ചടക്കമില്ലായ്മയാണ്. എത്രയാണ് ഇൻകം എന്നല്ല, നിങ്ങൾക്ക് എത്ര സാലറി ലഭിക്കുന്നത് പ്രശ്നമേ അല്ല, നിങ്ങൾ എത്ര സേവ് ചെയ്യുന്നു എന്നതാണ് പ്രസക്തം. നിങ്ങളുടെ സേവിങ്സ് ആണ് നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത്. സാലറി ധാരാളം ലഭിക്കുന്ന സിദ്ധാർത്ഥ ആത്മഹത്യ ചെയ്തില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ എത്ര ബാങ്ക് ബാലൻസ് എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് അൽ ഖനാഅ, അല്ലാഹുമ്മ ഖന്നിഅനി ഫീമാ റസഖതനി, അല്ലാഹു എനിക്ക് വലിയ വലിയ സമ്പന്നനാകണം എന്നല്ല, അല്ലാഹു എനിക്ക് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ എന്നെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന നമ്മൾ മക്കളെ പഠിപ്പിക്കുക, ഭാര്യയോട് പറയുക. ഈ ഒരു എക്സിബിറ്റിക് ലൈഫാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്, അത് അപകടം ചെയ്യുമെന്നാണ്. എല്ലാം മറന്നുറങ്ങിയ യാമങ്ങളെ നേക്കുമായി അസ്തമിച്ചുപോയി. ഇന്നിനി നമ്മിൽ ഒരാളിന്റെ നിദ്രയ്ക്കു മറ്റയാൾ കണ്ണിമ ചിമ്മാതെ കാവൽ നിന്നിടണം. ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക. ഓൻവിയാണ് അത് പാടിയത്. ഇനി നമുക്ക് ഉണർന്നിരിക്കേണ്ട കാലമാണ്. കാരണം അപകടകരമായ ഉറക്കം നഷ്ടപ്പെട്ട ഒരു സാഹചര്യം ലോകമുള്ളത്, സിറിയയിലായാലും ഫലസ്തീനിലായാലും ഇന്ത്യ അപകടകരമായൊരു സാഹചര്യം. എൻ്റെ സഹോദരങ്ങളെ, വളരെ അപകടകരമായ സാഹചര്യം നമ്മൾ പോവുകയാണ്. നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നമ്മൾ ഏതോ ഒരു ലോകത്താണുള്ളത്. ഇനി നമുക്ക് തിരിച്ച് എത്താൻ പറ്റാത്ത വിധം, ഏത് നിമിഷവും ആൾക്കൂട്ടങ്ങളാൽ കൊല ചെയ്യപ്പെടാൻ പോകുന്ന വിധം അപകടകരമായ ഒരവസ്ഥയിലേക്ക് ഈ ഉമ്മത്ത് മുസ്ലിം പോകുമ്പോൾ, പണ്ഡിതന്മാരുടെ കാര്യമാണ് നമുക്ക് ദുഃഖം. അവരതിനെക്കുറിച്ച് അവരിപ്പോഴും കൂട്ടു പ്രാർത്ഥനയുടെയും കുനൂത്തിൻ്റെയും അറഫ എന്ന് നോമ്പ് നോക്കണം എന്നതിനെ കുറിച്ചുള്ള അത് അഭിപ്രായങ്ങളാവും. പക്ഷെ അത് തർക്കത്തിന് കാരണമാകാൻ പാടില്ല എന്നതാണ്. തർക്കം അപകടമാണ്. തർക്കിക്കരുത് എന്ന് പറയുന്നുണ്ട്. തർക്കത്തിൽ ബറക്കത്തില്ല എന്ന് പണ്ടത്തെ ആളുകൾ പറയാറുണ്ട്. നമ്മുടെ വീട്ടകത്തിന്റെ പ്രശ്നം ഈ തർക്കമാണ്. ഭാര്യക്കൊരഭിപ്രായം, മക്കൾക്ക് മറ്റൊരഭിപ്രായം, ഭർത്താവിന് വേറെ അഭിപ്രായം, ഒരു വീട്ടിൽ പല വീടുകൾ എന്നത് അപകടകരമാണ്. യൂണിറ്റി ഈസ് സ്ട്രെങ്ത്, യദുല്ലാഹി അലൽ ജമാ. നിങ്ങൾ ഒരുമിച്ച് നിൽക്കുക, ഉപ്പയും ഉമ്മയും മക്കളൊക്കെ ഒരുമിച്ച് നിൽക്കുക. കാര്യങ്ങൾ പ്രശ്നങ്ങളില്ലാത്തവരല്ല, ഹാപ്പി പീപ്പിൾ എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. അവരുടെ പ്രത്യേകത, അവർക്ക് പ്രശ്നങ്ങളില്ലാത്തവരല്ല, അവർ പ്രോബ്ലത്തെ മാനേജ് ചെയ്യാൻ പഠിച്ചവരാണ്. നമ്മുടെ പ്രശ്നം ഇമോഷണൽ കോഷ്യന്റിന്റെ അഭാവമാണ്. ഐക്യുവിനേക്കാൾ പ്രധാനമാണ് ഇന്റലിജൻസ് കോഷ്യന്റ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. മകൻ ഒരു മാർക്ക് കുറയുമ്പോഴേക്ക്, എ പ്ലസ് കുറയുമ്പോഴേക്ക് ദുനിയാവ് നശിച്ചു നിങ്ങൾ വിചാരിക്കരുത്. ഐ ഫെയിൽഡ് ഇൻ 8th സ്റ്റാൻഡേർഡ് എന്നത് സച്ചിൻ ടെണ്ടുൽക്കർ പറയുകയുണ്ടായി. ഐ ഡിഡന്റ് കംപ്ലീറ്റ് ഇവൻ മൈ ഗ്രാജുവേഷൻ എന്ന് ബിൽ ഗേറ്റ്സ് പറയുകയുണ്ടായി. ആപ്പിൾ കമ്പനിയുടെ ഉടമ സ്റ്റീവ് ജോബ്സ് ഡിഗ്രി എടുത്ത ആളല്ല. അതുകൊണ്ട് ഡിഗ്രിയാണ് എല്ലാം എന്ന് മനസ്സിലാക്കരുത്. അൽഹംദുലില്ലാ, പഠിക്കുന്ന മക്കൾ നന്നായി പഠിക്കട്ടെ, പക്ഷെ പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടികളെ നിങ്ങൾ ശാസിക്കരുത്. സൗബൈന ഔലാദിക്കും, മക്കളോട് നിങ്ങൾ എല്ലാവരും തുല്യമായി പെരുമാറുക. പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികൾക്ക് പ്രാധാന്യം കൊടുക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വൻ നബിയു യനാമു ഐനഹു വലാ യനാമു ഖൽബു, പ്രവാചകന്മാർ ഉറങ്ങാറില്ല. വൻ നബിയു യനാമു ഐനഹു വലാ യനാമു ഖൽബു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നബിമാർ ഉറങ്ങാറില്ല. പ്രാപിടിയനിൽ നിന്ന് തന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ സൂക്ഷിച്ച ഒരു തള്ളക്കോഴിയുടെ മനസ്സാണ് എപ്പോഴും പ്രവാചകന്മാർക്ക്. ഈ ഉമ്മത്തിനെ, ഈ ജനതയെ, അവരുടെ പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ, കഷ്ടപ്പാടുകളെ അത് തിരിച്ചറിയാത്തവൻ ഒരിക്കലും വിശ്വാസിയാവുകയില്ല. അൽ മുസ്ലിം മൻസലിം അൽ മുസ്ലിമൂന മില്ലിസാനിഹി വയദിഹി, പ്രവാചകന്മാർ കണ്ണേ ഉറങ്ങൂ, ഹൃദയം ഉറങ്ങാറില്ല. മറ്റുള്ളവർ കൈകൊണ്ട് നാവുകൊണ്ട് രക്ഷപ്പെട്ടാൽ അവരാണ് യഥാർത്ഥ മുസ്ലിം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. തിരിച്ചറിവുകൾ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വിവേകികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ അലൈക തവക്കൽന വ ഇലൈക അനബ്ന വ ഇലൈക അൽമസീർ. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത വ ബാറക്ത അലാ ഇബ്രാഹിം വ അലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീൻ ഇന്നക ഹമീദു മജീദ്. اللهم ارضى عن اربعه خلفائه راشدين امير المؤمنين ابو بكر وعمر وعثمان وعلي رضي الله عنهم ورضوا عنهم اجمعين. ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون. ان الله يامر بالعدل والاحسان وايتاء ذي القربى وينهى عن الفحشاء والمنكر والبغي يعظكم لعلكم تذكرون. ذكر الله اكبر والله يعلم ما തസ്നാൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരുപാട് ആളുകൾ പ്രയാസം അനുഭവിക്കുന്നു ലോകത്തുടനീളം. അള്ളാഹു അവരെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ വീട്ടകങ്ങളെ അള്ളാഹു ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഇടമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രാജ്യം എനിക്ക് ഹദീസ് ആദ്യമായി കേട്ടത് മുതൽ കാണണമെന്ന വലിയ ആഗ്രഹമുണ്ട്. അള്ളാഹുവിന് വലിയ അനുഗ്രഹത്താൽ ഞാൻ ഇവിടെ എത്തി. ഈ നാടിനെ എനിക്ക് വല്ലാതെ ഇഷ്ടമായി, ഇവിടുത്തെ ജനങ്ങളെയും എനിക്ക് ഇഷ്ടമായി. പ്രത്യേകിച്ച് എനിക്കൊരു വലിയ അത്ഭുതം തോന്നിയത് സുൽത്താൻ ഖാബൂസ് ബിൻ സൈദിനെ കുറിച്ചാണ്. 50 വർഷങ്ങളായി ഒരു മനുഷ്യൻ ഒരു രാഷ്ട്രത്തെ സേവിക്കുന്നു എന്നതല്ല, രാഷ്ട്രം മുഴുവൻ
ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്. വളരെ വിചിത്രമായ, വളരെ അപൂർവമായ, ലോകത്തൊരിക്കലും ഇനി സംഭവിക്കാൻ സാധ്യതയില്ലാത്ത, ലോകത്തൊരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത ഒരു അത്ഭുതമായി വായിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഈ ഗ്രൗണ്ട് നമുക്ക് ഒരുക്കി അനുവദിച്ചു തന്ന വ്യക്തിയുണ്ട്, സാമ്പത്തികമായും നമുക്ക് വെള്ളം തന്ന ആളുകളുണ്ട്, ഭക്ഷണം തുടങ്ങിയത് സ്പോൺസർ ചെയ്ത ആളുകളുണ്ട്, അതുപോലെ തന്നെ ഈ ഗ്രൗണ്ടിന് ചുറ്റും താമസിക്കുന്ന സഹോദരങ്ങളുണ്ട്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ, എല്ലാ അർത്ഥത്തിലും അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ നാട് അപകടകരമായ സാഹചര്യത്തിലാണ്. കാരുണ്യവാനായ റബ്ബ് നമ്മുടെ ഉപ്പമാർ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരങ്ങൾ, അവരൊക്കെ അനുഭവിക്കുന്ന വേദന, ഈ വേദനയുടെ സമയത്ത് നമുക്ക് ആഹ്ലാദിക്കാൻ തോന്നുന്നില്ല. പുത്തനുടുപ്പുകൾ അണിയാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മുടെ മനസ്സിൽ ഒരിക്കലും അമിതാഹ്ലാദം ഇല്ല, ഉണ്ടാകാൻ പാടില്ല. മറ്റുള്ളവരുടെ വേദനയും വ്യഥയും അത് വളരെ പ്രധാനമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. സാമ്പത്തികമായി എന്തൊക്കെ നമുക്ക് സഹായം അവർക്ക് ചെയ്യാൻ കഴിയുമോ അതുകൊണ്ടെങ്കിലും നമ്മൾ തൽക്കാലം ആശ്വസിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എത്രയും പെട്ടെന്ന് കേരളത്തെ അള്ളാഹു വീണ്ടെടുക്കാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. സമാധാനം അള്ളാഹു തരുമാറാകട്ടെ. ഈ നാടും ഇതുപോലെയുള്ള ഫ്ലഡൊക്കെ വന്നിട്ട് ആ അർത്ഥത്തിലുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അള്ളാഹു അങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ തിരിച്ചറിവ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് നമ്മൾ വായിക്കുന്നുണ്ട്, പക്ഷെ ജീവിതത്തിൽ മാറ്റം മാത്രം സംഭവിക്കുന്നില്ല, അത് വല്ലാത്തൊരു ദുരന്തമാണ്. അള്ളാഹു മാറ്റമുണ്ടാകുന്ന, ഗ്രോത്ത് ഉണ്ടാകുന്ന, വളർച്ചയുണ്ടാകുന്ന, നിരന്തരമായി സ്വയത്തെ സംസ്കരിക്കുന്ന, നമ്മുടെ പ്രശ്നം നമ്മൾ മറ്റുള്ളവരുടെ കുറവുകളെ നോക്കുന്നു എന്നതാണ്, നമ്മൾ നമ്മിലേക്ക് നോക്കാൻ മറന്നു പോകുന്നതാണ്. എന്തൊക്കെ വൃത്തികേടുകൾ എനിക്കുണ്ട്, ഞാൻ എന്നെ തന്നെ മാറ്റിക്കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ മറ്റുള്ളവരെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പ്രവാചകന്മാർ മറ്റുള്ളവരെ കറക്റ്റ് ചെയ്യുന്നതിന് അവർക്ക് ധാർമ്മികമായ ചില പ്ലാറ്റ്ഫോമുകൾ ഉണ്ടായിരുന്നു. ആ പ്ലാറ്റ്ഫോമുകളിലേക്ക് നിങ്ങൾ എത്തിയാൽ നിങ്ങൾ അത് ചെയ്തോളൂ. അതുവരെ സ്വയം സംസ്കരിക്കാൻ ശ്രമിക്കുക. യഹുദീന ആമനു ഖു അംഫുസക്കും വഅഹലീകും നാറ, മക്കൾ ഉപദേശിക്കുന്നതിന് മുമ്പ് സ്വന്തം മാറണം എന്ന് ഖുർആൻ പറയുന്നു. ഭാര്യ ഉപദേശിക്കുന്നതിന് മുമ്പ് ഭർത്താവ് മാറണം എന്ന് ഖുർആൻ പറയുന്നു. വളരെ പ്രധാനമാണ് അതൊക്കെ. അതുകൊണ്ട് ധാർമ്മികമായ അവകാശം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ അർത്ഥത്തിലും ഈ ധാർമ്മികമായ അവകാശമുള്ള പണ്ഡിതന്മാരെ നമുക്ക് പ്രധാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഉൾക്കാഴ്ചയുള്ള നേതാക്കന്മാരെ അല്ലാഹു നമുക്ക് പ്രധാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സമൂഹത്തെ, സമുദായത്തെ സ്നേഹിക്കുന്ന, സമുദായത്തിന് ബുദ്ധിപരമായും യുക്തിഭദ്രമായും കാര്യങ്ങൾ പങ്കുവെക്കുന്ന പുതിയ തലമുറയിൽ നിന്ന് നല്ല പണ്ഡിതന്മാർ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകും. നമ്മുടെ മക്കളെയൊക്കെ അങ്ങനെ ഉള്ള അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാഇകളാക്കി മാറ്റാൻ ശ്രമിക്കണം. എന്തായിരുന്നു ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന? എൻ്റെ മോനെ റബ്ബ് ജഅൽനി മുഖീമസ്സല, നമസ്കാരം നിലനിർത്തുന്നവനാക്കണമേ, അള്ളാഹുവേ ഞങ്ങളെ നീ ഞങ്ങളെ ഇങ്ങനെ നീ മുസ്ലിമായി മരിപ്പിക്കണമേ. ഇതൊക്കെയായിരുന്നു അവരുടെ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥനകളിൽ അതൊക്കെ ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഒക്കെ മക്കളെ സ്വാലിഹ്യങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന നല്ല മക്കളെ അള്ളാഹു ഈ തലമുറയിൽ നിന്ന് അള്ളാഹു ഉയർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ചു തരുമാറാകട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനുവേണ്ടി പരിശ്രമിച്ച ഒരുപാട് ആളുകൾ, ഒരുപാട് പ്രവർത്തകർ അള്ളാഹു എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ ഒരുമിച്ച് കൂടി അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുമ്പോൾ അള്ളാഹു ഈമാനോടെ മരിക്കാൻ നമ്മെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. അല്ലാഹു മാലൈക തവക്കല്ല വ ഇലൈക അനബന വ ഇലൈക അൽ മസീർ.